ഹലോ അസലാമലേക്കും എല്ലാവർക്കും എൻ ടു മീഡിയയിലേക്ക് സ്വാഗതം നല്ല നാടൻ രുചിയിൽ ബോട്ടി വരട്ടിയത് എങ്ങനെയാണ് ഉണ്ടാക്കുക എന്ന് നോക്കാം ഇതിന് വേണ്ടി ഞാൻ ഒന്നര കിലോ ബോട്ടിയാണ് എടുത്തിട്ടുള്ളത് അത് നന്നായി കഴുകി വൃത്തിയാക്കിയതിന് ശേഷം അല്പം മഞ്ഞൾപ്പൊടിയും ഉപ്പും ഹാഫ് ചെറുന്ന് ഇറങ്ങുന്നീരും ഇത് മുങ്ങിക്കെടുക്കാൻ പാകത്തിൽ വെള്ളമൊഴിച്ച് ഒരു നാല് പീസിൽ അടിച്ചതിന് ശേഷം നമ്മൾ ഈ വെള്ളം മാറ്റിക്കളയാണ് ചെയ്യുന്നത് ഇങ്ങനെ ചെയ്യുന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു ചീത്ത സ്മെല്ലും പിന്നെ ഓവറായിട്ടുള്ള നെയ്യുമൊക്കെ പോവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ചെയ്യുന്നത് ഇങ്ങനെ വെള്ളം മാറ്റിക്കളഞ്ഞ ബോട്ടിലേക്ക് ഒരു മൂന്ന് മീഡിയം സൈസ് വലിയ ഉള്ളിയും ഒരു വലിയ തക്കാളിയും ചേർത്ത് കൊടുക്കുന്നുണ്ട് കൂടാതെ ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളി വലിയ ജീരകം ഇത് മൂന്നും കൂടി പേസ്റ്റാക്കിയതും രണ്ട് തണ്ട് കറിവേപ്പിലയും അല്പം മഞ്ഞപ്പൊടിയും ഒരു മൂന്ന് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി അല്പം ഉപ്പും ഒന്നര ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട് ഇവിടെ ഞാൻ പച്ചമുളക് ഉപയോഗിക്കുന്നില്ല പൊടികളുടെ എരിവാണ് കേട്ടോ ഇവിടെ മുന്തി നിൽക്കുന്നത് ഇനി ഒരു നാല് വീസിൽ നമുക്ക് ഇതടിച്ചെടുക്കാം ഇനി ഒരു മൺചട്ടിയെടുത്ത് നന്നായി ചൂടായി വരുമ്പോൾ അല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം ഇതിലേക്ക് നമ്മൾ ചെറിയ ഉള്ളി അരിഞ്ഞത് ഇട്ടെടുത്തു നന്നായി വഴറ്റിക്കൊടുത്തതിന് ശേഷം ഒരു മൂന്ന് നാല് തണ്ട് കറിവേപ്പില ഇതിലേക്ക് ഇട്ടുകൊടുക്കാം കേട്ടോ ഇനി ഈ ചട്ടിയിലേക്കാണ് നമ്മൾ നേരത്തെ മാറ്റിവെച്ച ബോട്ടി മുഴുവനായിട്ട് ഇട്ടുകൊടുക്കുന്നത് നിങ്ങളുടെ എരിവിനുസരിച്ച് നിങ്ങൾക്ക് പൊടികളുടെയൊക്കെ അളവ് കുറയ്ക്കുകയും കൂട്ടുകയും ചെയ്യാം കുരുമുളകിൻ്റെ ടേസ്റ്റാണ് കൂടുതൽ ഇഷ്ടപ്പെടുന്നവർക്ക് കുരുമുളക് കൂടുതലായിട്ട് ആഡ് ചെയ്താലും മതി ഇതുപോലെ ബോട്ടിയിലെ വെള്ളമൊക്കെ ഒന്ന് ചെറുതായി വറ്റിത്തുടങ്ങി റോസ്റ്റ് പരുവത്തിലായി വരുമ്പോൾ അല്പം പച്ച വെളിച്ചെണ്ണയും കൂടി ഒന്ന് ഒഴിച്ചു കൊടുത്ത് കൂടാതെ അല്പം വേപ്പിലയും മല്ലിലേയും കൂടി ഒന്ന് ഇട്ടുകൊടുത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ അപ്പോൾ ഈ ബോട്ടി റെസിപ്പി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം ചപ്പാത്തിയുടെ കൂടെയും ചോറിൻ്റെ കൂടെയും പൊറോട്ടയുടെ കൂടെയും ഒക്കെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ് അപ്പം എല്ലാവരും ട്രൈ ചെയ്യുന്നു വിശ്വസിക്കുന്നു താങ്ക്സ് ഫോർ വാച്ചിങ്